അഡ്വക്കേറ്റ് ബി എ ആളൂർ ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകനും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കൊലക്കയർ ഒഴിവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ആളൂർ പറഞ്ഞു. ഇതിന്റെ വിശദാംശങ്ങളുമായി മനു ശങ്കരൻ ഞങ്ങളുടെ പ്രതിനിധി ഇരിക്കുകയാണ്. മനു, എന്തൊക്കെയാണ് ഗോവിന്ദച്ചാമിയുടെ അഭിഭാഷകൻ ഇന്ന് പറഞ്ഞത്? ഇന്ന് രാവിലെ 10:30 ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് വിധി ന്യായം വായിക്കുക. നിലവിൽ സൗമ്യയെ കൊലപ്പെടുത്തി എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണവും മറ്റും തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്ന സംശയമാണ് കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. സൗമ്യയെ ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്തു എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാണ്. എന്നാൽ ഈ സൗമ്യയെ ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തി എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന എന്ത് കാര്യങ്ങളാണ് മുന്നിലുള്ളത് എന്ന സംശയമാണ് കോടതി പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ തന്നെ മുന്നോട്ട് വച്ചിരുന്നത് ഗോവിന്ദച്ചാമിയുടെ ശരീരത്തിലും മറ്റും കണ്ടെത്തിയ മുറിവുകളും മറ്റുമായിരുന്നു. കൂടാതെ സൗമ്യയുടെ ശരീരത്തിൽ മറ്റും കണ്ടെത്തിയ മുറിവുകളും കോടതി മുമ്പാകെ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇത് ട്രെയിനിൽ നിന്ന് സൗമ്യ ചാടിയപ്പോൾ ഉണ്ടായതാകാനുള്ള സാധ്യതയില്ല എന്നൊരു സംശയവും കോടതി പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഗോവിന്ദച്ചാമിയുടെ കൂടി അഭിഭാഷകനായ ശ്രീ ബി എ അള്ളൂർ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തെല്ലാം പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ച വാദങ്ങളെല്ലാം ഇത്തരത്തിൽ സംശയദൃഷ്ടിയോടെ കോടതി ഉറ്റുനോക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? പ്രോസിക്യൂഷൻ കേസ് നടക്കുന്ന ഘട്ടത്തിൽ മുതൽ എല്ലാ സാഹചര്യങ്ങളിലും ഇത്തരം തെളിവുകൾ കണക്കാക്കപ്പെടില്ല എന്നുള്ളത് കീഴ്ക്കോടതിയിൽ നിന്നും അപ്പീൽ കോടതിയിൽ നിന്നും ഓരോ വാദങ്ങൾ നമ്മൾ ഉന്നയിച്ചതാണ്. ഇത്തരം രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടാണ്. അത്തരം രേഖകൾ കണക്കാക്കാനായിട്ട് സുപ്രീം കോടതിക്ക് സാധിക്കുന്നില്ല. കോടതിയിൽ വ്യക്തമായ തെളിവുകളും വ്യക്തമായ രേഖകളും ഉണ്ടെങ്കിലേ ഒരാൾക്കെതിരെ ഒരു ശിക്ഷ വിധിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരം സാഹചര്യ തെളിവുകളാണ് കോടതികൾക്ക് മുന്നിൽ ഉള്ളതെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് ഒരു പ്രതി കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് കണക്കാക്കുകയാണ് കോടതികൾ ചെയ്യുന്നത്. ഈ കേസിൽ കീഴ് കോടതിയായാലും അപ്പീൽ കോടതിയായാലും ഇത്തരം കാര്യങ്ങളൊന്നും പരിഗണിച്ചില്ല. വികാരത്തിനടിമപ്പെട്ട് വിധി പറയുന്ന കോടതികളാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ഒരു കേസുകൾ സുപ്രീം കോടതിയിൽ വരുമ്പോൾ സുപ്രീം കോടതിക്ക് വികാരങ്ങളില്ല. സുപ്രീം കോടതി പരിഗണിക്കുന്നത് തെളിവുകളാണ്. അതിന് കോൺക്രീറ്റ് തെളിവുകൾ, സിമെൻറ്റ് തെളിവുകൾ കൊണ്ടുവന്നാൽ മാത്രമേ ഒരു വ്യക്തിയെ ശിക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള പരിഗണനയാണ് സർക്കാർ അഭിഭാഷകനോട് കോടതി ചോദിച്ചത്. എന്തെല്ലാം തെളിവുകളാണ് കൊലപാതകം ചെയ്തു എന്ന് തെളിയിക്കുന്നതിന് ഗോവിന്ദച്ചാമിക്കെതിരെ ഉള്ളത്? അത് അതിനുത്തരം പറയാൻ സാധിക്കുന്നതിന് ഉപരിയായിട്ട് അതിന് തെളിവുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രോസിക്യൂഷനെ വായടക്കേണ്ടി വന്നു. ഈ അപകടമരണമായിരുന്നു എന്നാണ് കോടതിയിൽ പറഞ്ഞത്. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ന്യായത്തിലേക്ക് പോകുന്നതിന് മുന്നിൽ നിൽക്കുന്ന തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? ഈ കേസ് ട്രയൽ നടക്കുന്ന സമയത്ത് സൗമ്യയെ പരിശോധിക്കാനായിട്ട് ടീം ഓഫ് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഈ ടീം ഓഫ് ഡോക്ടേഴ്സിൽ ഒരു ഡോക്ടർ കോടതിയിൽ മൊഴി നൽകിയിരിക്കുന്നത് ഓൾ ഇഞ്ചുറീസ് ആർ പോസിബിൾ ഫാളിംഗ് ഡൗൺ ഫ്രം ദ റണ്ണിംഗ് ട്രെയിൻ ആൻഡ് കോൺടാക്ട് വിത്ത് ബീം, റെയിൽ ആൻഡ് മെറ്റൽ. ഇതാണ് കോടതിയിൽ അദ്ദേഹം പറഞ്ഞ മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം ഇവർ ഈ സൗമ്യയെ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ഈ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന എല്ലാ മുറിവുകളും ട്രെയിനിൽ നിന്ന് വീണതാണ് അല്ലെങ്കിൽ ട്രെയിനിൽ നിന്ന് ചാടിയപ്പോൾ ഉണ്ടായതാണ് എന്ന് കോടതിയിൽ സമർത്ഥിച്ചിരുന്നു. പക്ഷേ ഈ കേസിൻ്റെ വിധി മറ്റൊന്നാകാൻ വേണ്ടി ചില തൽപരകക്ഷികളുടെ താല്പര്യപ്രകാരം ഈ കേസിലെ ഷെർലി വാസു എന്ന് പറയുന്ന ഒരു സാക്ഷി ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കി ഇത് ഒരു അപകടകരണമല്ല, ഇത് പ്രതി കൽപ്പിച്ചുകൂട്ടി ചെയ്ത കുറ്റമാണ് എന്നും അതിനനുസരിച്ച് പ്രതിക്ക് ശിക്ഷ കിട്ടണമെന്നും പ്രതീക്ഷിച്ച് കെട്ടിച്ചമച്ച രേഖകളാണ്. എന്തായാലും നിലവിൽ പ്രതിഭാഗം അഭിഭാഷകൻ തൻ്റെ വാദങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇനി വിധി ന്യായം സുപ്രീം കോടതി എന്ത് പുറപ്പെടുവിക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 10:30 കൂടി ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയുടെ ബെഞ്ച് നിലവിൽ വിധിന്യായം വായിക്കും.